കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഐ എസ് എല്ലിന്റെ 8th സീസൺ. മികച്ച ഗോളുകളും മികച്ച താരങ്ങളും മികച്ച പെർഫോമൻസും കണ്ട ഒരു സീസൺ കൂടിയായിരുന്നു ഇത്. ഒരാരാധകനും ഈ സീസൺ ഒരിക്കലും മറക്കില്ല, കാരണം അത്രയേറെ പ്രിയപ്പെട്ട നിമിഷങ്ങളായിരുന്നു ഈ സീസൺ ഏതൊരു KBFC ആരാധകനും സമ്മാനിച്ചത്. അപ്പോൾ ഈ ഒരു സീസണിൽ ഇതുവരെ 11 മത്സരങ്ങളിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തിട്ടുള്ള ഗോളുകളിൽ മികച്ച 5 ഗോളുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലുള്ള ഒരു ട്രൂ KBFC ആരാധകനാണ്. അപ്പോൾ KBFC-യുമായിട്ടും ഇൻ്റർനാഷണൽ ഫുട്ബോളുമായിട്ടും ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും ബന്ധപ്പെട്ട വീഡിയോസ് ഈ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനി പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. സോ അങ്ങനത്തെ വീഡിയോസിനെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ 5th സ്ഥാനത്ത് നിൽക്കുന്ന ഗോളാണ് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ സഹൽ അബ്ദുൾ സമദ് സ്കോർ ചെയ്ത ആ ഒരു ഗോള്. ഹോർഹെ പെരേരയുടെ പാസിൽ നിന്നും സഹൽ എടുത്ത ആ ഒരു ഷോട്ട് നേരെ പോയത് ഗോൾ പോസ്റ്റിലേക്ക് മാത്രമായിരുന്നില്ല, അനേകം വിമർശകരുടെ വായിലേക്കും കൂടിയായിരുന്നു. കാരണം അത്രയേറെ കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങിയ ഒരു താരം കൂടിയായിരുന്നു സഹൽ അബ്ദുൾ സമദ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ഗതി തന്നെ മാറ്റിമറിച്ച മത്സരത്തിൻ്റെ ആദ്യത്തെ ഗോൾ കൂടിയായിരുന്നു സഹൽ സ്കോർ ചെയ്ത ആ മനോഹരമായ ഷോട്ടിൽ നിന്നും വന്ന ആ ഒരു ഗോള്. തീർച്ചയായും ഈ ഒരു ലിസ്റ്റിൽ സ്ഥാനം അർഹിക്കുന്നത് തന്നെയായിരുന്നു അത്. ഈ ഒരു ലിസ്റ്റിൽ 4th സ്ഥാനത്ത് നമ്മൾ പ്ലേസ് ചെയ്യുന്നത് അതേ മത്സരത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്ത 2nd ഗോളാണ്. ജീക്സൺ സിംഗിൻ്റെ മനോഹരമായ പാസിൽ നിന്നും വന്ന പന്ത് അൽവാരോ വാസ്കസിൻ്റെ മനോഹരമായൊരു വലം കാൽ ഗോളിയിലൂടെ പോസ്റ്റിലേക്ക് കയറിയപ്പോൾ ആരാധകർ ആകെ ഞെട്ടിപ്പോയി. കാരണം ഡിഫെൻഡിങ് ചാമ്പ്യൻസിനെതിരായിട്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് 2 ലീഡ് നേടിയെടുത്തത്. അൽവാരോയുടെ ഒരു ക്വാളിറ്റി തന്നെ വെളിവാക്കുന്ന ഒരു ഗോൾ തന്നെയായിരുന്നു അത്. ഇനി 3rd സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ചെന്നൈ എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആഡ്രിയൻ ലൂണ സ്കോർ ചെയ്ത ഗോളാണ് 3rd സ്ഥാനത്തുള്ളത്. അൽവാരോയ്ക്ക് പാസ് കൊടുക്കാൻ ശ്രമിച്ച ലൂണ ആ ഒരു പന്ത് ചെന്നൈ ഡിഫൻഡറിൻ്റെ കാലിൽ തട്ടി തനിക്ക് തന്നെ തിരികെ കിട്ടിയപ്പോൾ ഒരൊറ്റ അടിയായിരുന്നു. സത്യം പറയാലോ, ആ ഒരു പന്ത് ശരിക്കും ലൂണയുടെ കാലിൽ കൊണ്ടതിന് ശേഷം പിന്നെ ആ പന്ത് കണ്ടത് ഗോൾ പോസ്റ്റിലായിരുന്നു. അമ്മാതിരി സ്പീഡി ഗോളായിരുന്നു ലൂണ ആ സമയത്ത് സ്കോർ ചെയ്തത്. ശരിക്കും വേൾഡ് ക്ലാസ് ഗോൾ എന്ന് പറയാം. ഇനി ഈ ലിസ്റ്റിൻ്റെ 2nd സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒഡീഷയ്ക്കെതിരെ നിഷു കുമാർ സ്കോർ ചെയ്ത ഗോളാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ആഡ്രിയൻ ലൂണയുടെ മികച്ചൊരു പാസിൽ നിന്നും കിട്ടിയ പന്ത് കൃത്യമായി ട്രാപ്പ് ചെയ്ത നിഷു കുമാർ മഴവില് പോലൊരു ഷോട്ടാണ് പോസ്റ്റിലേക്ക് പായിച്ചത്. ആ ഒരു ഗോള് തന്നെ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഗോളായി മാറുകയും ചെയ്തു. ആ ഒരു ഗോള് സ്കോർ ചെയ്യുക മാത്രമല്ല, ആ ഒരു മത്സരത്തിൽ മികച്ച ഡിഫൻഡിങ്ങും കൂടി നിഷു കുമാറിന് കാഴ്ചവെക്കാൻ സാധിച്ചു. ഇനി ഓവർ ടു ദ ടോപ്പ്, 1rd സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ അതെ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഗോൾ തന്നെ, എഫ് സി ഗോവയ്ക്കെതിരെ ആൻഡ്രിയൻ ലൂണയുടെ ആ ഒരു ലോങ് റേഞ്ച് അൺബിലീവബിൾ ഗോൾ എന്ന് തന്നെ പറയാം. ശരിക്കും ഞാൻ മാത്രമല്ല ആ ഒരു മത്സരം കണ്ട എല്ലാവരും വിചാരിച്ച ആ ഒരു പന്ത് പോസ്റ്റിൽ തട്ടി പുറത്തോട്ട് പോവുകയോ അല്ലെങ്കിൽ ഗോൾ കിക്ക് ആവുകയോ ചെയ്തെന്നാണ്. പക്ഷേ എന്നാലത് പോസ്റ്റിൽ കൊണ്ട് ഗോൾ വലയ്ക്കകത്തേക്ക് കയറുമെന്ന് ആരും എക്സ്പെക്റ്റ് ചെയ്തില്ല. അത്രയ്ക്ക് മികച്ചൊരു ഗോളായിരുന്നു. ഹോർഹെ പെരേര ഇൻപ്ലേയിൽ നിർത്തിയ പന്ത് അൽവാരോ വാസ്കസ് കൂളായി ലൂണയ്ക്ക് പാസ് ചെയ്തതിൽ നിന്ന് കിട്ടിയ പന്തായിട്ടാണ് ലൂണ ആ ഗോള് സ്കോർ ചെയ്തത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്ത എല്ലാ ഗോളുകളും ഒന്നിനൊന്ന് മികച്ചത് തന്നെയായിരുന്നു. അതിൽ 1rd സ്ഥാനം അർഹിക്കുന്നത് തന്നെയാണ് ലൂണ എഫ് സി ഗോവയ്ക്കെതിരെ സ്കോർ ചെയ്ത ഒരു ഗോൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇനിയും കുറേ വീഡിയോസ് ബ്ലാസ്റ്റേഴ്സിനെ ബേസ് ചെയ്തതും ഇൻ്റർനാഷണൽ ഫുട്ബോളിനെ ബേസ് ചെയ്തും കുറേ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനി പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. സോ ആ വീഡിയോസിനൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നിരിക്കും ഗൈസ്. ബൈ.